ബറോസിന് ശേഷമുള്ള മോഹൻലാൽ സിനിമ സിദ്ദിഖിനൊപ്പമല്ല. ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന ബറോസ് പൂർത്തിയാക്കിയാൽ ലാലേട്ടൻ അഭിനയിക്കുന്നത് സിദ്ദിഖിനൊപ്പമാണെന്ന് പ്രചരണമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലും ആരാധകരുടെ ഗ്രൂപ്പിലും ഇത്തരത്തിൽ വാർത്ത പ്രചരിച്ചു. എന്നാൽ ബറോസിന് ശേഷമുള്ള ലാലേട്ടന്റെ സിനിമ സിദ്ദിഖിനൊപ്പമല്ലെന്ന് താരത്തിനടുത്ത കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന റാം എന്ന സിനിമയുടെ ബാക്കി ഭാഗമാകും ബറോസിന് ശേഷം തുടങ്ങുക. ബറോസ് പൂർത്തിയാക്കിയ ശേഷമേ അടുത്ത പ്രോജക്റ്റ് ഏതാണെന്ന് ലാലേട്ടൻ തീരുമാനിക്കൂ. മോഹൻലാലിനെ നായകനാക്കി ടിനു പാപ്പച്ചൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ ആലോചനകൾ പുരോഗമിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഈ സിനിമയുടെ പ്രഖ്യാപനത്തിനായും വലിയ കാത്തിരിപ്പിലാണ് ആരാധകർ. May 20 ട്വൽത്ത് മാൻ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ റിലീസ് ചെയ്യും. സീതാരാമം ആദ്യ സിംഗിൾ റിലീസിന് ദുൽഖറിനെ നായകനാക്കി ഹനു രാഘവപ്പുടി സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയാണ് സീതാരാമം. ഇപ്പോഴത്തെ സിനിമയുടെ ആദ്യ വീഡിയോ ഗാനം May 9 പുറത്തിറക്കുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. റിലീസ് ചെയ്യുന്ന 3 ഭാഷയിലും പാട്ട് പുറത്തിറങ്ങും. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണിത്. നല്ലൊരു വിജയം കൈവരിക്കുമെന്നാണ് അണിയർ റിപ്പോർട്ട്. സീതയുടെയും റാമിന്റെയും പ്രണയം ദുൽഖറും മൃണാളും മനോഹരമായി ചെയ്തിട്ടുണ്ടെന്ന് സംവിധായകൻ പറഞ്ഞിരുന്നു. ഷൂട്ടിംഗ് എല്ലാം പൂർത്തിയായ സിനിമയുടെ റിലീസ് വൈകാതെയുണ്ടാകും. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കും മറ്റ് അറിവുകൾക്കുമായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.